ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തില് ഇപ്പൊ 2 സെക്ഷൻ ഇന്നത്തോടെ അവസാനിക്കും അല്ലെ. ഈ 12ാമത്തെ അധ്യായം ഭക്തി യോഗമാണ് നമ്മൾ ഇന്ന് നോക്കേണ്ടത്. അപ്പോ അനന്യഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ എന്ന് കഴിഞ്ഞ അധ്യായത്തില് പറഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ട് എന്താണ് ഭക്തി, ആരാണ് ഭക്തൻ, അതുപോലെ ഭക്തി എത്ര ഹരേ കൃഷ്ണ, ഭക്തി എത്ര തരമുണ്ട് എന്നെല്ലാമാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോ എന്താണ് ഭക്തി എന്ന് ചുരുക്കി പറഞ്ഞാല് ഭഗവാനോടുള്ള ആ പരമ പ്രേമമാണ് അല്ലെ ഭക്തി. ഭഗവാൻ മാത്രം മതി. എൻ്റെ അച്ഛൻ, അമ്മ, സുഹൃത്ത്, മകൻ എല്ലാം അല്ലെ, എപ്പോഴും എൻ്റെ കൂടെ ഭഗവാനുണ്ട്. ഇത് തന്നെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഇപ്പൊ അർജുനന്റെ ചോദ്യത്തോടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഇപ്പൊ സഗുണ ഭക്തി, നിർഗുണ ഭക്തി എന്ന് വെച്ചാൽ സഗുണം എന്ന് പറഞ്ഞാല് ആ വ്യക്തി രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നത്. നിർഗുണം എന്ന് പറഞ്ഞാല് അവ്യക്തിഗത രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ ഈ 2 സഗുണ ഭക്തിയും നിർഗുണ ഭക്തിയും കുറിച്ചിട്ട് അർജുനൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു ദേവത ഭഗവാന്റെ അല്ലെങ്കിൽ സങ്കല്പത്താല് ആ ദേവതയെ അറിയാം, ഭഗവാനെ അറിയാം, ആ ഈശ്വര തത്വത്തെ അറിയാം. അത് നിർഗുണ ഭക്തി. ജ്ഞാനസഹിതമായിട്ടുള്ള ഭക്തി തന്നെയാണ് ഈ അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ. അവര് ജ്ഞാനികളാ, നല്ലതുപോലെ അവര് ശാസ്ത്രാഭ്യാസമൊക്കെ ചെയ്യണവര് തന്നെയാ. ഇപ്പൊ എല്ലാറ്റിലും അവര് ഭഗവാനെ കണ്ട് ഉപാസിക്കുക, അതാ അവരുടെ രീതി. അവർക്കൊരു പ്രത്യേക ഒരു മൂർത്തി വേണമെന്നില്ല. എന്ത് കാണുമ്പോഴും അവര് ഇപ്പൊ ഒരു പോത്തിനെ ആണെങ്കിലും ബ്രഹ്മമായിട്ട് തന്നെ അവര് കണക്കാക്കും. അതുപോലെ എന്തും, ഒരു മരം അത് ബ്രഹ്മമാണ്. അങ്ങനെ അതാണ് നിർഗുണ ഭക്തി എന്ന് പറയുന്നത്. അവർക്ക് പ്രത്യേകിച്ച് ഒരു മൂർത്തിയൊന്നും വേണ്ട. പക്ഷെ അത് ചെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാ, സ്ട്രഗിളിംഗ് ആണ് ആവേ. കാരണം നമുക്കൊക്കെ മൂർത്തി നമ്മൾക്ക് മുമ്പിൽ കാണുമ്പോ അല്ലെ, ഒരു വിഗ്രഹം കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു ഫോട്ടോ കണ്ടിട്ട് നമുക്ക് അത് ഇങ്ങനെ മനസ്സിൽ സങ്കല്പം കൊണ്ടുവരാൻ പറ്റും. ഇവർക്ക് അതൊന്നും പറ്റില്ല. അങ്ങനെ അപ്പോ പരമപ്രേമത്തോടെ ഈ ഭഗവാനല്ലാതെ ഒന്നുമില്ല എന്നുള്ള ആ ഭാവമാണ് നമുക്ക് വേണ്ടത്.
അപ്പോ ഇതിൽ രണ്ടിൽ വെച്ചിട്ട് ശ്രേഷ്ഠമായത് ഏതാണ് എന്ന് വീണ്ടും അർജുനൻ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പോകാം നമുക്ക് 12-ാം അധ്യായത്തിലേക്ക്. അസ്തേ. പന്ത്രണ്ടാം അധ്യായം ഭക്തിയോഗം. ശ്രീ രാധാ ഗോവിന്ദ്. 12-ല് 3 വിഭാഗങ്ങളുണ്ട്. 1 മുതൽ 7 വരെ ശ്ലോകങ്ങളില് അവ്യക്തിഗത വാദത്തിനു മേലുള്ള ഭക്തി, 8 മുതൽ 12 വരെ ശ്ലോകങ്ങള് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങള്, ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരയ്ക്കുള്ളത് പറയും. 13 മുതൽ 20 വരെ കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങള്, അതായത് ഭഗവാന്റെ ഒരു പ്രിയപ്പെട്ട ഭക്തന്റെ ഗുണങ്ങളാണ് 13 മുതൽ 20 വരെ ശ്ലോകങ്ങൾ പറയും. ഒന്നാമത്തെ ശ്ലോകം അർജുനന്റെ ചോദ്യമാണ്. അർജുന ഉവാച ഏവം സതതയുക്തായേ യുക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ, അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പോ ചോദിച്ചത് എന്താ? അങ്ങയുടെ എല്ലാ സമയവും, മുഴുവൻ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണോ, അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ, അതായത് വ്യക്തി രൂപത്തിലല്ലാതെ ഭഗവാനെ ഉപാസിക്കുന്നവരാണോ, ആരാണ് ഇതില് കൂടുതൽ പരിപൂർണതയുള്ളവര്? ഇപ്പൊ ഉത്തമ ഭക്തര് ആരാണെന്നാണ് ഇപ്പൊ അർജുനൻ അറിയേണ്ടത്, അല്ലെ? തേഷാം കേ യോഗവിത്തമാ, അല്ലെ? യോഗി ശ്രേഷ്ഠനാണ്. ഇപ്പൊ ഭഗവാനോട് ചേർന്ന് ഭഗവാൻ യോഗേശ്വരനാണ്. എല്ലാ ചോദ്യത്തിനും മറുപടി ഭഗവാന്റെ കയ്യിലുണ്ട്, അല്ലെ? അപ്പോ ഭക്തി എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് തന്മയീഭവിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. ഐ ബിലോങ് ടു ഗോഡ് എന്ന് എപ്പോഴും നമുക്ക് വിചാരം ഉണ്ടാവണം, അല്ലെ? ഭഗവാൻ എന്റേതാണ് എന്നുള്ള ഭാവം, അല്ലെ? ഭഗവാന്റേതാവണം പിന്നീട് നമ്മള്, അല്ലെ? ഇപ്പൊ എന്റേതാണ് ഭഗവാൻ എന്ന് വിചാരിക്കുക. പിന്നെ ഭഗവാൻ പറയും ഈ ഭക്തൻ എന്റെ ആണെന്ന് ഭഗവാനെ കൊണ്ട് പറയിക്കണം. ക്ഷേത്ര ദർശനം ചെയ്താല് കുറച്ച് സമയം നമുക്ക് ശാന്തിയൊക്കെ ഉണ്ടാവും, അല്ലെ? എന്നാല് ഭക്തൻ എന്തിനും ഏതിനും ഭഗവാനെ ഇങ്ങനെ ചേർത്ത് വെക്കും. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അപ്പോഴാ എപ്പോഴും ശാന്തി ഉണ്ടാവുക. ശിശിരകാലത്തെ കുളിർമ പോലെ. അതാണ് സഗുണ ഭക്തിയുടെ പ്രത്യേകത. അപ്പൊ ഇവിടെ കാണുന്ന പ്രപഞ്ചം മുഴുവനും ഈശ്വരൻ എന്ന് കാണുന്നവര് അവരെ നിർഗുണ ഭക്തർ എന്ന് പറയും. അവർക്ക് പ്രത്യേകിച്ചൊരു ഫോട്ടോ കണ്ടിട്ടല്ല, അല്ലെ അവര്? അപ്പോ പൊതുവെ ആധ്യാത്മികവാദികൾ 2 വിധമാണ്, അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും. വ്യക്തിഗതവാദിയായ ഭക്തൻ തന്റെ സർവശക്തിയും ഉപയോഗിച്ച് പരമപുരുഷന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു, അല്ലെ? വ്യക്തിഗതനായ ഭക്തൻ എന്താ ചെയ്യാ? ഭഗവാനെ മൂർത്തിയെടുത്തിട്ട് കുളിപ്പിക്കും, അലങ്കരിക്കും, അല്ലെ? നിവേദ്യം സമർപ്പിക്കും. അവ്യക്തികവാദികൾക്ക് അങ്ങനെയൊന്നുമില്ല, അല്ലെ? അവര് സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട്, നേരിട്ട് കൃഷ്ണനെ സേവിക്കുന്നതിലല്ല, അവ്യക്തമായ നിരാകാര ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് അവര്, അല്ലെ? ബ്രഹ്മജ്യോതിസിനെ ആരാധിക്കണ രീതിയാണ് അവരുടേത് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്താ ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാമത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ആരാ പരിപൂർണതയുള്ളവര് എന്ന് ചോദിച്ചു അർജുനൻ. ഭഗവാൻ ഇവിടെ ഉത്തരം പറയണു. ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ട് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണത ഉള്ളവരെന്ന് ഞാൻ കരുതുന്നു എന്ന്. അപ്പോ ഭഗവാൻ അവർക്ക് എല്ലാം ആണ് എന്ന് കരുതുന്നത് പോലെ അത്യധിക ശ്രദ്ധയുണ്ടാവുക, അല്ലെ? കടുത്ത വിശ്വാസം, ഭഗവാനെ അറിഞ്ഞനുഭവിക്കാം. അങ്ങനെ നിരന്തര സ്മരണയോടെ വർത്തിക്കുന്നവരെ ഭഗവാൻ ഇഷ്ടാണ്. അവരും ശ്രേഷ്ഠരായ യോഗികൾ തന്നെയാണ്. ഭഗവാൻ എന്റെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പുള്ളവര് അവരാണല്ലേ ഭക്തര്.
അപ്പോ ഏതെങ്കിലും ഒരു രൂപത്തിൽ മനസ്സുറച്ചിട്ട് അനന്യഭക്തിയോടെ വർത്തിക്കുക, ആ ദേവതാ സങ്കല്പത്തിൽ മനസ്സ് ഊന്നിക്കൊണ്ട്. അങ്ങനെ പ്രാർത്ഥന തീവ്രമായിട്ട് വരുമ്പോഴ് ജീവാത്മ സ്വരൂപം അങ്ങനെ ഉണരും, അല്ലെ? നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവികത, അങ്ങനെ ജീവാത്മ സ്വരൂപം തന്നെ ആ ദേവന്റെ രൂപം എടുത്ത് മുന്നിൽ വരും എന്നാണ് പറയാ. അപ്പോ ഭഗവാനെ പ്രത്യക്ഷത്തിൽ കണ്ട ഭക്തന്മാര് അനവധിയുണ്ട്, അല്ലെ? നമുക്കറിയാം. ഈശ്വര സങ്കല്പത്തില് മനസ്സ് എത്രത്തോളം ചേർത്ത് വെക്കുമോ അതിലാണ് കാര്യം. അതാണ് നമുക്ക് സാധിക്കേണ്ടത് എന്ന് പറയാം. ഇനി നിർഗുണോപാസന എന്താണ്, അതിന്റെ ഫലം എന്താണ്? പിന്നെ സഗുണോപാസകരെക്കാളും ശ്രേഷ്ഠമാണ് നിർഗുണോപാസന എന്നൊക്കെയുള്ള കാര്യമാണ് 3ഉം 4ഉം ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. യേ ത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂട്ടസ്ഥമജലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പരിപൂർണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ അവ്യക്തിഗതവാദികളും ഭഗവാനെ തന്നെയാണ് പ്രാപിക്കുന്നത്. പക്ഷെ അവരുടെ ധ്യാനം, അല്ലെ, അവരുടെ യോഗ അവസ്ഥയൊക്കെ കുറച്ചും കൂടെ എന്താ പറയാ, ടഫ് ആയിട്ടുള്ളതാണ്. നമ്മളുടെ സാധാരണക്കാരുടെ ഫോളോ ചെയ്യാൻ പറ്റുന്നവയല്ല. എല്ലാ ഇന്ദ്രിയ നിയന്ത്രണവും സാധിച്ചു കഴിഞ്ഞവർക്ക് ആ തരത്തില് വിജയം ഉണ്ടാവുള്ളൂ. അപ്പൊ അവരെന്ത് ചെയ്യും? ഇന്ദ്രിയ നിയന്ത്രണം ചെയ്തിട്ട് എല്ലാവരിലും സമഭാവനയോടെ വർത്തിക്കുക, സർവജീവികളുടെയും നന്മയിൽ തൽപരരായിരിക്കുക. പിന്നെയോ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതാണ്, അവ്യക്തമാണ്, സർവവ്യാപ്തമാണ്, അചിന്ത്യമാണ്, സ്ഥിരമാണ്, മാറ്റമില്ലാത്തതാണ്. അങ്ങനെയുള്ള ആ നിരപേക്ഷമായിട്ട് തത്വത്തിന്റെ ആ വ്യക്തിശൂന്യ സങ്കല്പം, വ്യക്തിയിൽ അല്ല, അങ്ങനെയുള്ള സങ്കല്പത്തിനെ പരിപൂർണമായിട്ട് ഉപാസിക്കുന്നവരും ഒടുവില് ഭഗവാനെ തന്നെയാണ് പ്രാപിക്കുന്നത് പറയാണ്. സാധാരണ ജനങ്ങൾക്ക് ഇത്തരം വ്യക്തിശൂന്യ സാക്ഷാത്കാരം വളരെ പ്രയാസമാണ്. എല്ലാം നിയന്ത്രിത ജീവിതമായി കഴിഞ്ഞതിന് ശേഷം ഉള്ളവർക്കാണ് ഇത് സാധ്യമാവുള്ളൂ. എന്താ വേണ്ടേ? നമുക്ക് സാധാരണക്കാരല്ലേ, അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? പൂന്താൻ എഴുതിയ പോലെ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. മകനായിട്ടും എല്ലാം ഭഗവാനെ നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റും. നിർഗുണ ബ്രഹ്മോപാസകര് സദാ കാണുന്നത് എന്തിലും അവര് ഈശ്വരനെ ദർശിച്ചിട്ട് സത്യത്തെ ഉപാസിക്കുകയാണ് ചെയ്യണത്. സഗുണോപാസനയിലാണെങ്കിലോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ആ ഈശ്വരനെ ആസ്വദിക്കാൻ പറ്റും, അല്ലെ? കാണുമ്പോ ഒരു വ്യക്തിയായിട്ട് ഭഗവാനെ കാണുമ്പോ അത് ആസ്വദിക്കുക, അനുഭവിക്കുക. നിർഗുണോപാസനയില് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ആ ശക്തിയെയാണ് ഉപാസിക്കുന്നത്. അപ്പോ മനസ്സ് അടങ്ങുമ്പോ എല്ലാറ്റിനെയും ഒരുപോലെ കാണാം, സർവത്ര ഈശ്വരനെ അനുഭവിക്കാൻ പറ്റും. അപ്പൊ അവർക്കും എല്ലാത്തിലും ഈശ്വരനെ കാണാൻ പറ്റുന്ന ഒരു അവസ്ഥ വരുമ്പോ അപ്പോഴും ഈശ്വരനെ അനുഭവിക്കാം, അല്ലെ? നമ്മൾക്കാണെങ്കിലോ ആ മൂർത്തി അതൊക്കെ കണ്ടിട്ട് വിഗ്രഹമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾക്ക് സഗുണോപാസന എന്ന് പറയണ ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ആ ഈശ്വരനെ ആസ്വദിക്കാൻ പറ്റും, അനുഭവിക്കാനൊക്കെ പറ്റും. ഹരേ കൃഷ്ണ. 5ാമത്തെ ശ്ലോകം. ഭഗവാനിലേക്ക് നേരിട്ട് എത്താൻ നിർഗുണോപാസനയാണെങ്കിൽ പിന്നെ എവരും അത് തിരഞ്ഞെടുത്താ പോരെ? അതവിടെ ചോദിക്കണേ. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ഇപ്പൊ ഭഗവാന്റെ ഈ അവ്യക്ത രൂപം, അല്ലെ, വ്യക്തിശൂന്യമായ ഭാവത്തില് ആസക്തി ഉള്ളവർക്ക് എന്താ പുരോഗമനത്തിന് കുറച്ച് വിഷമാണ് എന്നാ പറയണേ. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഞാൻ ശരീരമാണ് എന്നുള്ള ബോധ്യമുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ ഈ വഴി വളരെ ദുഷ്കരമാണ് എന്ന് പറയാണ്. ശരീരബോധമൊക്കെ നശിച്ച യോഗികൾക്ക്, അല്ലെ, യോഗാവസ്ഥയിൽ ഉള്ളവർക്ക് ഈ നിർഗുണോപാസന നല്ലതാണ് എന്ന് പറയാണ്.
ഇന്ദ്രിയ മനസ്സുകൾക്ക് പിടിതരാത്ത ബ്രഹ്മത്തെ ഉപാസിക്കാൻ വളരെ പ്രയാസമാണ് എന്ന് പറയാണ്. അപ്പൊ ഉപാസിക്കേണ്ട ബ്രഹ്മം അവ്യക്തമായതിനാല് എളുപ്പമാവില്ല, ഏകാഗ്രത ലഭിക്കില്ല എന്നുള്ളതാണ്. വ്യക്തിഗത ഉപാസനയായാല് കണ്ണിലും മനസ്സിലും ഭഗവത് രൂപം ഇങ്ങനെ ഉണ്ടാവും, ഏകാഗ്രത ഉണ്ടാവും പെട്ടെന്ന്. ലിഫ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ അല്ലേ സ്റ്റെപ്പ് കയറുന്നേ? അതുപോലെ സഗുണോപാസന ജ്ഞാനേന്ദ്രിയങ്ങളാലും കർമ്മേന്ദ്രിയങ്ങളാലും ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. നിർഗുണോപാസകർക്കോ അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ ഇന്ദ്രിയ സംയമനത്തിലൂടെയാണ് അവർ അനുഭവിക്കണത്. നേരിട്ട് ഭഗവാനിലേക്ക് പ്രവേശിക്കണു, അത്രമാത്രാണ്. ഇപ്പൊ നാമജപത്തിലൂടെ പാപങ്ങളൊക്കെ തീരും അല്ലെ, കാർമിക അക്കൗണ്ട് 0 ആവും, ബാലൻസ്. പിന്നെ ജനന മരണം ഉണ്ടാവില്ല. ഭഗവാനെ മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്ത കൂട്ടരുണ്ട്, ഭൗതിക ആസക്തിയുള്ളവര് അല്ലെ. ഈ ഭഗവത്ഗീത ക്ലാസ് ഒക്കെ അവർ വരില്ല അല്ലെ. ഇപ്പോ അങ്ങനെയുള്ളവർക്ക് ശ്രേയസ്സും ഉണ്ടാവില്ല. ഇപ്പൊ ഗൃഹസ്ഥന് പ്രവൃത്തി മാർഗത്തിലായാല് സഗുണോപാസന സാധ്യമാണ്. നിർഗുണോപാസന നിവൃത്തി മാർഗത്തിൽ ചരിക്കുന്നവർക്കേ സാധ്യമാവുള്ളൂ. അതെന്താ അങ്ങനെ പറയണെന്ന് വെച്ചാല് സന്യാസിയായി അല്ലെ, കുടുംബ പ്രാരബ്ധങ്ങളോ ഒന്നും ചുമതലകളിൽ നിന്നൊക്കെ വിട്ടിട്ടുള്ളവർക്ക് മനസ്സിനെ വളരെയധികം ഏകാഗ്രമാക്കാൻ പറ്റും. അങ്ങനെ ആ ഏകാഗ്ര മനസ്സിൽ ഭഗവാനെ ഇങ്ങനെ സങ്കല്പിക്കാനും അനുഭവിക്കാനും ഒക്കെ സാധിക്കും. അവർ ഗുണാതീതരാണ്, ത്രിഗുണങ്ങളുടെ പ്രഭാവം അവരെ ബാധിച്ചിട്ടില്ല. അപ്പൊ ഗൃഹസ്ഥരാണെങ്കിലോ അവർക്ക് പ്രവൃത്തി മാർഗമാണ്, അവരുടെ കർമ്മമണ്ഡലം ഒക്കെ പരിശുദ്ധമാക്കി കൊണ്ടുപോവുക, കർമ്മയോഗ രഹസ്യം മനസ്സിലാക്കിക്കൊണ്ട് കർമ്മം ചെയ്യുക. അങ്ങനെ അവര് ഈ എന്താ പറയാ പ്രവൃത്തി മാർഗത്തിലുള്ളവര് മുക്തി നേടും എന്ന് പറയാണ്. സഗുണഭക്തിയും നിർഗുണഭക്തിയും തമ്മിലുള്ള വ്യത്യാസവും നിർഗുണഭക്തന്റെ മാനസിക തലത്തെക്കുറിച്ചൊക്കെ ഭഗവാൻ പറയും. പൂർണ്ണമായ നിവൃത്തി മാർഗത്തിലുള്ളവർക്കാണ് പൂർണ്ണമായും നിർഗുണോപാസന പ്രാവർത്തികമാക്കാൻ കഴിയൂ എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ സന്യാസിമാർക്ക് യോഗിമാർക്കൊക്കെ ഉള്ളതാണ് അല്ലെ അവ്യക്തിഗത ബ്രഹ്മത്തെ ഉപാസിക്കുന്നത്. സഗുണോപാസന ഒട്ടും തന്നെ മോശമൊന്നുമല്ല. ഒടുവിൽ തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. പറയാണ്, തെരുവില് പലയിടത്തും വെച്ചിട്ടുണ്ടാവില്ലേ തപാൽ പെട്ടികള്, ഒരു ഗ്രാമത്തിൽ തന്നെ പലയിടത്തും ഉണ്ടാവും. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിട്ട് അഡ്രസ്സ് എഴുതിയിട്ട് ഇട്ട ലെറ്റർ ആ അഡ്രസ്സിലേക്ക് ഉദ്ദിഷ്ട സ്ഥാനങ്ങളിലേക്ക് എത്തും. എന്നാൽ ഏതെങ്കിലും ഒരു പെട്ടിയിൽ കൊണ്ടുപോയി ഇട്ടാല് എത്തില്ല അല്ലെ. അപ്പോ അങ്ങനെ അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയും. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണയും പഠിച്ചത് തന്നെയാണ്. അപ്പോ സഗുണോപാസന പറ്റിയിട്ട് വീണ്ടും പറയാണ് 6ഉം 7ഉം ശ്ലോകങ്ങള്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ പറയാണ്, ഭഗവാനെ എല്ലായ്പ്പോഴും ധ്യാനിച്ച് സർവകർമ്മങ്ങളും ഭഗവാനായിട്ട് അർപ്പിച്ച് മനസ്സ് ഭഗവാനിൽ അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തില് ഏർപ്പെട്ടു പോരുന്നവരെ വേഗത്തിൽ തന്നെ ഭഗവാൻ ഈ ഭവസാഗരത്തിൽ നിന്ന് കരകയറ്റും എന്ന് പറയാണ്. ഇപ്പൊ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്ത് വരുന്നവരെ അല്ലെ, നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഭഗവാനെ കാണാനൊന്നും എളുപ്പമല്ല. വൃന്ദാവനവാസികള് ഭഗവാന്റെ മൂർത്തി കിട്ടിയാൽ തന്നെ അവര് അല്ലെ പ്രതിമ നഹി തു സാക്ഷാത് വ്രജേന്ദ്ര നന്ദൻ ഹേ എന്നാ പറയാ. അപ്പൊ സാക്ഷാത്തായിട്ട് അവര് അലങ്കരിക്കുക, നൈവേദ്യം കൊടുക്കുക ഒക്കെ ചെയ്യും. കർമ്മവാസനയെ എരിയിച്ചു കളയാനാണ് നമ്മുടെ ഈ മനുഷ്യജന്മം. നമുക്കറിയാം, ഈ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നമ്മുടെ കർമ്മഫലമാണ്. ഇനി ഒരിക്കലും മായയിൽ പെടാതെ കാക്കണം എന്ന് ഭഗവാനോട് അപേക്ഷിക്കാം നമുക്ക്. ഇനിയെങ്കിലും പണ്ട് ചെയ്ത പോലെ ചെയ്യാൻ ഇടവരാതെ
അല്ലെ? അർപ്പണഭാവത്തോടെ ഭഗവാനെ സേവിക്കാൻ സാധിക്കുക സത്സംഗത്തിലൂടെ. അങ്ങനെ ഭഗവാനെ എപ്പോഴും സ്മരിക്കുക. നിരന്തര സ്മരണ കൊണ്ടാണ് ചിത്തശുദ്ധി ഉണ്ടാവുക. ഈശ്വര ഈശ്വരനെ നമുക്കപ്പോ അനുഭവിക്കാൻ സാധിക്കും, ശാന്തി അനുഭവിക്കാൻ പറ്റും. അങ്ങനെയാണ്. ഇപ്പോ തുച്ഛമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി അതിനുള്ളതല്ല, അതിന് ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ടുള്ളതല്ല നമ്മുടെ ജീവിതം, അല്ലെ? ഇപ്പൊ ഭഗവാനെ ഭജിക്കുന്നതിന്റെ ലക്ഷ്യം അത് ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കി വസിക്കണം. ഇപ്പൊ സഗുണോപാസനയും ഭഗവാനിലേക്ക് തന്നെ എത്തിക്കും എന്ന് ഭഗവാൻ പറയാണ്. ഭഗവത് ദാസൻ എന്ന ഭാവത്തിൽ കർമ്മം ചെയ്യുക, ഭഗവാനെ മാത്രം മതി എന്ന് ഉറച്ച വിശ്വാസം കൊണ്ട് തന്നെ ഈ ഭവസാഗരം നമുക്ക് തരണം ചെയ്യാൻ പറ്റും എന്നാണ്. ഭക്തി യോഗത്തില് ഭക്തന്റെ വിഗ്രഹ ആരാധന ചെയ്യണ വേളയിൽ എന്താ ഉണ്ടാവണേ? മനസ്സ് സരളമാവൂലേ? ഭക്തി മാർഗത്തിൽ മുന്നേറാൻ പറ്റും. ഇപ്പൊ ഭക്തി യോഗം പാലിക്കുന്നവർക്ക് ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടാവും. ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് കൃഷ്ണ ദ്വാരകാനാഥ എന്ന് വിളിക്കുമ്പോ അല്ലെ, കൈ ഉയർത്തിയിട്ട് വിളിച്ചു, ഗോവിന്ദ മാധവ എന്ന് വിളിച്ചപ്പോ രക്ഷയ്ക്കായിട്ട് വന്നു, അല്ലെ? അതുപോലെ ഭക്തന്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. കൃഷ്ണ ലീലാസ്തവത്തിലെ വരികള് മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മൻ നിസ്താരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ, അല്ലെ? എപ്പോഴും കൃഷ്ണം ഭജാമി കൃഷ്ണം നമാമി, അതാവണം നമ്മുടെ മുദ്രാവാക്യം. ഇതാണ് ഭക്തി. ഒരു ശിശു പൂർണ്ണമായും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്. അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതവുമാണ്. അതുപോലെ ഒരു ഭക്തന് മറ്റു ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗാഭ്യാസ പരിശീലനം ആവശ്യമില്ല. കാരുണ്യ അതിരേകത്താൽ ഭഗവാൻ സ്വയം ഗരുഡ വാഹനത്തിലേറി വന്ന് അയാളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കും. സമുദ്രത്തിൽ വീണുപോയ ഒരാൾക്ക് എത്ര തന്നെ പാടുപെട്ടാലും നല്ലൊരു നീന്തൽക്കാരനാണെങ്കിൽ പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്ന് വരാം. എന്നാൽ മറ്റൊരാൾ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ അയാൾ രക്ഷപ്പെടും, അല്ലെ? പെട്ടെന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യുക? ഒരാളുടെ സഹായം. അതുപോലെ ഈ ഭവസാഗരം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? ഭഗവാൻ നമ്മളെ കൃപ ചൊരിയണം, അല്ലെ? ഭഗവാൻ, ഒരു ഭക്തന് പേടിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ വന്ന് ഗരുഡാരൂഢനായിട്ട് വന്ന് ഭഗവാൻ നമ്മളെ കൈപിടിച്ച് കയറ്റും എന്ന് പറയാണ്. ഹരികൃഷ്ണ. രണ്ടാമത്തെ വിഭാഗം, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ വാഴുക. കൃഷ്ണനെ ഓർക്കാനും നേടാനുമുള്ള ഒരാളുടെ ആഗ്രഹവും കഴിവും വർദ്ധിപ്പിക്കുന്നതിന് ഭക്തി യോഗയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. തന്റെ കർമ്മം ഭഗവാൻ അർപ്പിക്കുക. തന്റെ കർമ്മഫലം ഭഗവാന് സമർപ്പിക്കുക. ജ്ഞാനാർജനവും ധ്യാനവും. ഇപ്പൊ പല മാർഗത്തിലൂടെ ഭക്തി യോഗത്തിൽ മുന്നേറാനുള്ള കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരാണ്. അനന്യ ഭക്തനാവാൻ എങ്ങനെ സാധിക്കും? അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. 8ാമത്തെ ശ്ലോകം ഭക്തി യോഗത്തിനെ വിശദീകരിക്കുകയാണ് ചെയ്യണത്. അനേക മാർഗങ്ങള്, പല പല മാർഗങ്ങൾ കാണിച്ചു തരാണ് ഭക്തിയോഗത്തിൽ മുന്നേറാൻ. വ്യക്തികൾ വിവിധ പരിതസ്ഥിതിയിലും അവസ്ഥയിലും ഉള്ളവരാണ്, അല്ലെ? ഏതാണ് തനിക്ക് യോജിച്ചത് അത് തിരഞ്ഞെടുക്കാൻ വേണ്ടി പല മാർഗം ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അനന്യഭക്തി. 8ാമത്തെ ശ്ലോകം മയ്യേവ മനാധൽസ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ പറയാണ്. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറ്റുന്നവർക്ക് എപ്പോഴും ഭഗവാനിൽ തന്നെ വാഴാൻ പറ്റും. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടും. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ആ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ട് ഭക്തൻ കൃഷ്ണവത്കരിക്കപ്പെടും. അത്തരം സേവന ക്രിയകളിൽ ഏർപ്പെടാത്തവർക്ക് ഇതെങ്ങനെ സാധിക്കുന്നുവെന്ന് മനസ്സിലാവുകയില്ല. ഭഗവാനില് വിശ്വാസം ഇല്ലാത്തവർക്ക് നൈവേദ്യം ഭഗവാന് സമർപ്പിക്കണു, പ്രസാദമായി നമ്മൾ കഴിക്കുമ്പോ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും, ഓ ചുമ്മാ വെറുതെ പറയണതാന്ന് പറയും.
എങ്കിലും ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയയാണിത് അല്ലെ. എല്ലാം ഭഗവാന് നൈവേദ്യമായി സമർപ്പിച്ചിട്ട് മാത്രം നമ്മൾ കഴിക്കണം എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ സാധനാഭക്തിയാണ് പറയുന്നത്. 9ാമത്തെ ശ്ലോകം. സാധാരണ ലൗകികർക്ക് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കില്ല. അപ്പൊ മായയുടെ പിടിയിൽ നിന്ന് മോചിതരാവാൻ എളുപ്പമല്ല അല്ലെ. അങ്ങനെയുള്ളവര് സാധന ചെയ്യാ. അധ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നാ പറയണേ. എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറഞ്ഞാൽ സാധനാഭക്തി അല്ലെ. സാധന അനുഷ്ഠിക്കുക, നിത്യവും എന്താ പറയാ, തപശ്ചര്യയോടെ നമ്മുടെ ദിനചര്യകളൊക്കെ ശരിയായി ചിട്ടപ്പെടുത്തിക്കൊണ്ട് അതുപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക അല്ലെ, മംഗളാരതിയൊക്കെ കാണുക, നാമം ജപിക്കുക, വൈദിക സാഹിത്യങ്ങൾ പഠിക്കുക, പിന്നെ പ്രസാദമായിട്ട് മാത്രം ആഹാരം കഴിക്കുക. അങ്ങനെയുള്ള സാധനകളിലൂടെ അങ്ങനെ ഉയർന്നുയർന്ന് ഭക്തിയോഗത്തില് വരാൻ പറ്റും. ഒരു ആത്മീയ ആചാര്യന്റെ മേൽനോട്ടത്തിൽ വേണ്ടുന്ന നിയമനിബന്ധനകളോടെ ചെയ്യുന്ന ഭക്തിയോഗ പരിശീലനം ആരെയും ഭഗവത് പ്രേമ തലത്തിലേക്ക് എത്തിക്കും. ഇപ്പൊ പ്രേമഭക്തിയിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭക്തിയുടെ സ്റ്റെപ്സ് ഏതാ? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി അല്ലെ. 9 തലം. ആ പ്രേമഭക്തി വരെ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം? സാധനകൾ അനുഷ്ഠിച്ച് അങ്ങനെ ഉയർന്നു വരണം അല്ലെ. മനസ്സും ബുദ്ധിയും ഒക്കെ ഭഗവാനിൽ ഉറപ്പിച്ചിട്ട് ഈശ്വരനാണ് ലക്ഷ്യം എന്ന് ഉള്ള ഭാവന വേണം. അപ്പോ ഈ ഗോപന്മാരൊക്കെ ഭഗവാന്റെ ചുറ്റും ഇരുന്ന് ഇങ്ങനെ ഭഗവത് ലീലകൾ ആസ്വദിക്കണു അല്ലെ. നമ്മൾക്കൊക്കെ എപ്പോഴാ അങ്ങനെയൊക്കെ സാധിക്കുക? പുണ്യാത്മാക്കളാണ് അവരൊക്കെ. ഹരേ കൃഷ്ണ. അടുത്തത് നിഷ്കാമ കർമ്മയോഗത്തിനെയാണ് പറയണത്. ആ 10ാമത്തെ ശ്ലോകം. ബുദ്ധി എന്നിൽ പ്രവേശിപ്പിക്കൂ എന്നാണ് അല്ലെ ഭഗവാൻ പറഞ്ഞത്. ഇപ്പൊ റെഗുലേറ്റീവ് ആയിട്ട് ഡിവോഷണൽ സർവീസ് ചെയ്യുക, 4 യമനിയമങ്ങൾ പാലിക്കുക, ഭഗവത് സേവനം ചെയ്യുക, ഗുരു പറഞ്ഞ പ്രകാരം 16 മാല ജപിക്കുക. അങ്ങനെ മറ്റൊന്നിലും ചേരാത്ത മനസ്സോടെ ഭഗവാനില് ബുദ്ധിയും മനസ്സും സമർപ്പിച്ച് ജീവിക്കുന്നതാണ് ഭക്തി എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തി വർദ്ധിപ്പിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു തരാണ് ഭഗവാൻ അല്ലെ. ഭഗവാനാണ് നമ്മുടെ പരമ ലക്ഷ്യമാവേണ്ടത്. സദാ ഭഗവത് സ്മരണ ഉണ്ടാവണം. അപ്പോ ഇവിടെ നിഷ്കാമ കർമ്മയോഗയെ പറ്റിയിട്ടാണ് 3ാമത് പറയുന്നത്. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭി കർമാണി കുർവൻ സിദ്ധിമാവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ ഭഗവാൻ പറയാ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ ആരാധിക്കാം എന്ന് പറയാണ്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സൗമനസ്യമുണ്ടാവണം. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിനു വേണ്ടിയുള്ള ഈ സ്വമനസാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിൽ എത്താനും പരിപൂർണത നേടാനും സഹായകമാവും. പറയാണ് ഇല്ല, കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുക അല്ലെ. അങ്ങനെ വരുമ്പോ എന്താ ഉണ്ടാവുക? കർമ്മഫലങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് ഡൊണേറ്റ് ഒക്കെ ചെയ്യാവുന്നതാണ് എന്ന് പറയാണ്. അപ്പൊ കർമ്മയോഗം പറഞ്ഞു. അതും സാധ്യമല്ലെങ്കിലോ ഇനി എന്താ പറയണേ? സകാമകർമ്മം, കാമനയോടെ ചെയ്യാം കർമ്മയോഗം. മറ്റൊരു വഴി പറഞ്ഞു തരാണ്. അഥൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മഫലത്യാഗം തതകുര്യതാത്മവാൻ. എന്നെക്കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും
ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അറിയാണ്, ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ പറ്റണില്ല. അങ്ങനെയുള്ളവർക്ക് കർമ്മഫലങ്ങളെയെല്ലാം ത്യജിച്ചിട്ട് ആത്മസ്ഥിതനാവാം, ഭഗവാനിൽ സ്ഥിതനാവാം. അപ്പോൾ ഭഗവാനെ അനുഭവിക്കാനാവും ദാനധർമാദികള് ഒക്കെ ചെയ്യുമ്പോൾ. ഇപ്പൊ ദാനം കൊണ്ടൊക്കെ മനസ്സ് ശുദ്ധമാവും എന്നാണ്. നേരിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ബന്ധുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അങ്ങനെ പല വിഘ്നങ്ങളും നേരിടാം. ഈ വക വിഷമഘട്ടങ്ങളിൽ ഒരാൾ ചെയ്യേണ്ടത് തൻ്റെ പ്രവൃത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിനു വേണ്ടി വിനിയോഗിക്കുക എന്നതാണ്. അപ്പൊ ഇതില് ജ്ഞാനവും ധ്യാനവും പറയുന്നുണ്ട് 12ാമത്തെ ശ്ലോകത്തില്. കർമ്മഫലത്യാഗം എളുപ്പമല്ല, അതാണ് ഏറ്റവും ശ്രേഷ്ഠവും എന്ന് പറയാണ്. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗാസ്ത്യാഗാചാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തേക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ാണ് ഇപ്പോ സമുത്കൃഷ്ടമാ ലക്ഷ്യമായിട്ടുള്ള ആ പരമ ദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളാണെന്ന്. ക്രമികമായ വളർച്ച കൊണ്ടുള്ള മാർഗം, അതായത് കർമ്മഫലത്യാഗം, ജ്ഞാനം, ധ്യാനം, പരമാത്മജ്ഞാനം, ഭഗവത് സാക്ഷാത്കാരം. നേരിട്ടാണെന്നുണ്ടെങ്കിലോ കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തി സേവനത്തിലൂടെ. അപ്പൊ പടിപടിയായി നീങ്ങുന്ന ഈ വഴിയോ പെട്ടെന്ന് എത്തിക്കുന്ന നേരിട്ടുള്ള വഴിയോ നമുക്ക് സ്വീകരിക്കാം. അപ്പൊ നമ്മളാണെങ്കിൽ ഏതാ സ്വീകരിക്കുക? കൃഷ്ണാവബോധത്തോടെ ഭക്തി സേവനം ചെയ്താൽ മതി അല്ലെ? അപ്പൊ ഭഗവത് സാക്ഷാത്കാരം ലഭിക്കും. ഇനി ഭഗവാൻ പറയാൻ പോണത് പ്രിയ ഭക്തരെ കുറിച്ചിട്ടാ. കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരയ്ക്ക് പറയുന്നുണ്ട്. 13ഉം 14ഉം ശ്ലോകങ്ങള് ഭഗവാനെ കുറിച്ചുള്ള നിരന്തര സ്മരണയാണ് ഭക്തി എന്ന് പറഞ്ഞു. ഇപ്പൊ ഭക്തൻ ദുഃഖം ഒന്നും അറിയില്ല. ഭക്തനായി കഴിഞ്ഞാൽ ആരാണ് ശരിയായ ഭക്തൻ എന്നിവിടെ പറയാണ് 13ഉം 14ഉം. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയേവച നിർമ്മമോ നിരഹംകാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ. ആരെയാണ് ഭഗവാന് ഏറ്റവും പ്രിയം? എല്ലാ ജീവികൾക്കും സുഹൃത്താവുക, ഒന്നിലും അവകാശബോധം ഇല്ലാണ്ടിരിക്കുക, മിഥ്യാഹങ്കാരം ഇല്ലാണ്ടിരിക്കുക, സുഖദുഃഖങ്ങള് ജയപരാജയങ്ങളൊക്കെ വരുമ്പോൾ സമനില കൈക്കൊണ്ടിരിക്കുക, ക്ഷമാശാലിയായിരിക്കുക, സദാ സംതൃപ്തി, എന്താണോ ലഭിച്ചത് അതിൽ സംതൃപ്തി ഉണ്ടാവുക, നിയന്ത്രിത ആത്മാവായിട്ട് ഇരിക്കുക, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തി സേവനം അനുഷ്ഠിക്കണം. അങ്ങനെയുള്ളവരെ ഭഗവാന് ഏറ്റവും ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ദുഃഖം വരുമ്പോഴും ഭഗവത്ഗീത സന്ദേശങ്ങളൊക്കെ ഓർക്കാൻ സാധിക്കണം, ജീവിതത്തിൽ പ്രായോഗികമാക്കണം. അപ്പൊ സദാ സംതൃപ്തനാവണം. ഏത് സിറ്റുവേഷനിലും അതെ ശാന്തനായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. കുചേലൻ അല്ലേ, എത്ര ദരിദ്രാവസ്ഥയായിരുന്നു, പക്ഷെ ഭഗവാനെ ബുദ്ധിമുട്ടി അറിയിക്കാൻ തയ്യാറായില്ല. പത്നി നിർബന്ധിച്ചപ്പോൾ മാത്രമാണ് ഒന്ന് പോയത്. അതുപോലെ കുചേലന് സുദാമാന് തൃപ്തിയായിരുന്നു. എന്താണോ ഉള്ളത്, ഒന്നുമില്ല കയ്യില്, എന്നാലും തൃപ്തനായിരുന്നു, സന്തോഷവാനായിരുന്നു. ഭഗവാനെ കിട്ടിയിട്ടുണ്ടേ, പിന്നെന്താ കിട്ടാൻ ബാക്കിയല്ലേ? ഇപ്പോ ഭക്തി യോഗം എന്ന് പറയുന്നത് നമ്മുടെ ചേതനയെ ശുദ്ധീകരിക്കുന്നതാണ്. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നയാൾക്ക് എല്ലാ ദൈവീക ഗുണങ്ങളും സ്വയം പ്രകാശിതമാവും എന്നാ പറയാ. ഭക്തൻ ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നായിരിക്കും അയാൾ ഓർക്കുന്നത്. ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഓർക്കുമ്പോൾ ഇതിനേക്കാൾ എത്രയധികം ക്ലേശങ്ങളാണ് എനിക്ക് നേരിടേണ്ടത്. ഭഗവത് കാരുണ്യത്താൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ്. കിട്ടേണ്ടുന്ന എല്ലാ ശിക്ഷയും എനിക്ക് കിട്ടാത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ. അങ്ങനെയാണ് ഒരു ഭക്തൻ വിചാരിക്കുക എന്ന് പറയാണ്. 15ാമത്തെ ശ്ലോകം.
യഥാർത്ഥ ഭക്തൻ ഒരു ക്ഷേത്ര തുല്യമാണ് പറയാണ്. ഇപ്പോ യോഗിയാണല്ലേ ഒരു ഭക്തൻ, യോഗി തന്നെ, സന്യാസി, മനസ്വസ്ഥതയോടെ ജീവിക്കുന്ന ആളാണ് ഭക്തൻ. 15-ാമത്തെ ശ്ലോകം. യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ജയ ഹർഷാമർഷ ഭയോ ദ്വഗേർ മുക്തോ യസ ച മേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവൻ. ഭഗവാന് പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയാന്നുണ്ടാവുക? ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകൾ, ആ ഭക്തനെ കൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്തു വന്നാലും അസ്വസ്ഥനാവാതെ ആരാണോ ഇരിക്കണത്, സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത്, അങ്ങനെയുള്ള ഭക്തനെ ഭഗവാൻ ഇഷ്ടാണ് എന്നാ പറയണേ. യഥാർത്ഥ ഭക്തന്റെ ലക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 16 പറയണു. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠാവ്യഥ എന്നിവയില്ലാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഇപ്പൊ ആരാ യഥാർത്ഥ ഭക്തൻ? സാധാരണ കർമ്മക്രമങ്ങളെ ആശ്രയിക്കണില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞ് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ടൈം ടേബിൾ വെച്ച് ചെയ്തു, അങ്ങനെയല്ല അല്ലെ. ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ട് ചെയ്യാണ് വേണ്ടത്. അപ്പൊ അങ്ങനെ വിശുദ്ധനും നിപുണനും ആയിട്ടുള്ള ഒരു ഭക്തൻ, ഉത്കണ്ഠ വ്യഥ എന്നിവ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഭക്തനെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്ന് പറയാണ്. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്തെന്നറിയുന്നത് കൊണ്ടും പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ഭക്തൻ നിപുണനായിരിക്കും. നിപുണൻ എന്താ അവിടെ പറയണേ? ജീവിതത്തിലെ പ്രവർത്തനങ്ങളുടെ ഒക്കെ സാരം എന്താണ് എന്നൊക്കെ അറിയാൻ പറ്റും. അതുപോലെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കുറച്ച് വിശ്വാസം ഉണ്ടായിരിക്കും. സ്ഥിതപ്രജ്ഞൻ, യോഗി എന്ന പേരുകളിൽ മുമ്പ് പറഞ്ഞത് തന്നെ ഇവിടെ പറയാണ്. 17-ാമത്തെ ശ്ലോകം. അയോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യസ മേ പ്രിയ. പറയാണ്, സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. പറയാ, ഒരുപാട് അല്ലെ, എന്തെങ്കിലും സന്തോഷകരമായി വരുമ്പോ ഒരുപാട് തുള്ളിച്ചാടുക, മറ്റൊരു ദേഷ്യപ്പെടുക, ദുഃഖം വരുമ്പോ അല്ലെ തകർന്നടിയ, ആഗ്രഹിക്കുക, അല്ല ആഗ്രഹിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണ, ശുഭം അശുഭം ഇതിനെയൊക്കെ ത്യജിച്ചു നല്ലത് മാത്രമേ വേണ്ടൂ, മോശമൊന്നും വരാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. ഭഗവാന്റെ കൃപ കൊണ്ട് എന്താണോ ലഭിക്കുന്നത് അതിൽ തൃപ്തി ഉണ്ടാവുക. അങ്ങനെയുള്ള ഭക്തനെ ഭഗവാന് ഭയങ്കര ഇഷ്ടമാണെന്നാ പറയണത്. ഇപ്പൊ പ്രഹ്ലാദ് ഒരു കുട്ടി ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലെ. പല പല ഈ എന്താ പറയാ, പിതാവ് പല പല തരത്തില് നിഗ്രഹിക്കാൻ വേണ്ടി ശ്രമിച്ചു അല്ലെ. ഓരോ ആൾക്കാരെ ചട്ടം കെട്ടി കുന്തം കൊണ്ട് കുത്തി ആനയെ കൊണ്ട് ചവിട്ടിച്ചു അല്ലെ. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ആ ഭഗവാന്റെ രക്ഷയുണ്ടായി അല്ലെ. ഇപ്പൊ ആ പ്രഹ്ലാദ് എന്ന് പറയുന്ന ഒരു കുട്ടി കാരണം ആ അസുരരായിട്ട് പോലും ആ പരമ്പരയ്ക്ക് മുഴുവനും എന്താ പറയാ മുക്തി കിട്ടി എന്നാ പറയണത്. അതുപോലെ തന്നെ അംബരീഷ് മഹാരാജാവിന്റെ കഥ നമുക്കറിയാം അല്ലെ. നവധാ ഭക്തിയും ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ? നാമം ജപിക്കുക അല്ലെ. 4 മാലയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക എല്ലാവരും. തപോനിഷ്ഠയിലൂടെ ഭൗതിക ബന്ധമുള്ള മനസ്സിനെ ശുദ്ധീകരിച്ച് കൃഷ്ണപ്രേമത്തെ ഉണർത്തുക. ശ്രീല പ്രഭുപാദ് അതിനുതകുന്ന തരത്തിലാണ് ഭക്തരുടെ ദിനചര്യയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്, ചിട്ടപ്പെടുത്തി തന്നിട്ടുള്ളത്. ഇപ്പോ യോഗിയുടെ ശുഭങ്ങളും അശുഭങ്ങളും പാപപങ്കിലങ്ങളുമായ പ്രവർത്തനങ്ങൾക്ക് അതീതനാണ് ഭക്തൻ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാണ് അയാൾ. തന്റെ ഭക്തിയുത സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമല്ല തന്നെ. അങ്ങനെയുള്ള ഭക്തനോടത്രേ കൃഷ്ണന് ഏറ്റവും സ്നേഹം. എങ്ങനെയുള്ള ഭക്തനോടാ ഏറ്റവും സ്നേഹം?
ശുഭം അശുഭം അതിലൊന്നും ശ്രദ്ധയില്ല. ഭഗവത് പ്രീതിക്ക് വേണ്ടിയിട്ട് എന്ത് ആപത്താണെങ്കിലും ഞാൻ സഹിക്കാൻ തയ്യാറാണെന്ന ഭാവം. തന്റെ ഭക്തിയുത സേവനം നിറവേറ്റുന്നതിലെ ഒന്നും തടസ്സമാവാൻ അനുവദിക്കില്ല. അങ്ങനെയുള്ള ഭക്തനോട് ഭഗവാൻ ഏറെ പ്രിയമാണ് എന്ന് പറയാണ്. തപോനിഷ്ഠയിലൂടെ നമുക്ക് ഭൗതിക ബന്ധമുള്ള മനസ്സിനെ ശുദ്ധീകരിച്ച് കൃഷ്ണപ്രേമത്തെ ഉണർത്താം. അല്ലെ, ശ്രീല പ്രഭുപാദ് അതിനുള്ള വഴികളെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. 18ഉം 19ഉം ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. യോഗിയുടെ തലത്തിലെത്തിയ ഒരാളാണ് ഭക്തൻ എന്ന് പറയാണ്. സമാശത്രൗച മിത്രേജ തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരാ. പറയാണ്, ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസൽ സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. പറയാണ്, എല്ലാ ശത്രുമിത്ര ഭേദം ഇല്ലാണ്ട് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക. മാന അപമാനം, ശീതോഷ്ണം, സുഖദുഃഖം, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നിങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളെയൊക്കെ ഒരേപോലെ കൈക്കൊണ്ട് അസൽ സംഘത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ദുർജനങ്ങളിൽ നിന്നൊക്കെ എല്ലായ്പ്പോഴും മുക്തനായിട്ട് മൗനി എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് സംസാരിക്കുക, അല്ലാതെ നിരർത്ഥകമായതൊന്നും സംസാരിക്കേണ്ട. ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് പറയാണ് ഭഗവാൻ. എത്രയോ ജന്മം കഴിഞ്ഞിട്ട് ജനിക്കണ ഈ മനുഷ്യ ജന്മാണ് അല്ലേ. അപ്പൊ ജ്ഞാനപ്പാനയിലൊക്കെ എഴുതണ പോലെ എത്ര ജന്മം അരിച്ചു നടന്നതും, എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അല്ലെ, എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുഹൃതത്താൽ അല്ലേ. അപ്പോ അങ്ങനെ കിട്ടിയ ഈ മനുഷ്യ ജന്മം അമൂല്യമായത് അത് ശ്രേഷ്ഠമായ തരത്തിൽ വിനിയോഗിച്ചില്ലെങ്കിൽ സങ്കടപ്പെടേണ്ടി വരും അല്ലേ. അപ്പോ കൃഷ്ണനെ ഒരിക്കൽ കിട്ടിയാല് പിന്നെ ഒരിക്കലും ഭഗവാൻ നമ്മളെ കൈവിടില്ല എന്നാ പറയാ അല്ലെ. കൃഷ്ണന്റെ ഗുണം അല്ലേ, അതാ ഭഗവാന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഈ ജീവിതത്തിലും ഇനി എത്ര ജന്മം ഉണ്ടെങ്കിലും നമ്മെ പിന്നെ ഭഗവാൻ വിടില്ല. ഇപ്പൊ നമ്മുടെ ഹൃദയമാണ് കവരുന്നത്. ഒരിക്കൽ കവർന്നാ പിന്നെ അല്ലെ റിട്ടേൺ പോളിസി ഇല്ല ഭഗവാന്. അപ്പൊ ഭഗവാൻ അത് എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാവും. എത്ര ജന്മങ്ങളിൽ നമ്മൾ എടുക്കേണ്ടി വന്നാലും ഭഗവാൻ ഒപ്പം ഉണ്ടാവും എന്നാണ്. സദ്ഗുണങ്ങളില്ലാത്ത ഒരാൾ വിശുദ്ധ ഭക്തനാവില്ല. ഹരാവ ഭക്തസ്യ കുതോ മഹത് ഗുണ. ഭക്തൻ സദ്ഗുണ സമ്പന്നനായിരിക്കും. ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. ഭക്തൻ എന്നറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. അതിനുവേണ്ടി ഒരാൾ കരുതി കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി സഹായിക്കുന്നതാണ്. 20ാമത്തെ ശ്ലോകം. സാധന അനുഷ്ഠിക്കുന്നവരെല്ലാം എനിക്ക് പ്രിയപ്പെട്ടവരാണ് എന്ന് ഭഗവാൻ പറയാണ്. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാനാമത് പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ പറയാണ്, ഭക്തന്റെ യോഗക്ഷേമമൊക്കെ ഭഗവാൻ ഏറ്റെടുക്കണ ആളാണ് അല്ലേ. ഇപ്പൊ ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം ഈ അവ്യക്തിഗത ഭാവം പ്രയോജനകരമാണ്. ഒരു ഭക്തനെ നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ
നമ്മൾ ഭഗവാൻ ഒരു പ്രകാശം പോലെയാണ്, ഒരു ശക്തിയാണ്, ഒരു എനർജിയാണ് എന്നൊക്കെ. അപ്പൊ നിരപേക്ഷ സത്യത്തെ അവ്യക്തിഗതമായി സങ്കല്പിക്കുന്ന ഒരാള് ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്തില്ലെങ്കിൽ, അല്ലെ, ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യം ഇല്ലെങ്കിൽ അത് ആവശ്യമാണ്, അല്ലെ. ഒരു ഭക്തനെ കണ്ടുമുട്ടിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിന് ഒരു ടേണിംഗ് പോയിന്റ് ആവും അത്. നമ്മൾക്ക് ഭക്തിയിൽ ഉയരാനും, അല്ലെ, ഭഗവത് സാക്ഷാത്കാരത്തിനുമൊക്കെ അത് ഗുണം ചെയ്യും. ഭാഗ്യവശാൽ കൃഷ്ണാവബോധം നേടി പവിത്രമായ ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹം ഉദിച്ചാൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഇങ്ങനെ പടിപടിയായി മുന്നേറേണ്ടതില്ല. ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഭക്തിയുത സേവനമാണ് അവിടെ അനുയോജ്യമാവുക. ഭക്തിയുത സേവനം ചെയ്താൽ മാത്രം മതി, അല്ലെ, ഭഗവത് പ്രാപ്തി നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. ഹരേ കൃഷ്ണ. അപ്പോ കൃഷ്ണഭക്തി നമുക്ക് കിട്ടണമെങ്കിൽ രാധാറാണിയെയും നമ്മൾ സ്മരിക്കണം, അല്ലെ. രാധാറാണിയാണ് കൃഷ്ണഭക്തി നമ്മൾക്ക് റെക്കമെൻഡ് ചെയ്തു തരുന്നത്. പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേ ഒരു നിരപേക്ഷമായ മാർഗം ഭക്തിയുത സേവനം തന്നെയാണ് എന്ന് നമ്മൾ അറിയാം. പറഞ്ഞു, ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ധ്യാനിക്കുന്ന സഗുണ ഭക്തരാണ് നിർഗുണ ഭക്തരെക്കാളൊക്കെ ശ്രേഷ്ഠരായിട്ടുള്ളത് എന്ന്, അല്ലെ. സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുക, അല്ലെ. അതാണ് രാഗാനുഗ ഭക്തി എന്നൊക്കെ പറയണ ആ ഭക്തി യോഗം ശ്രേഷ്ഠമാണത്. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ദിനചര്യ ചിട്ടപ്പെടുത്തുക, ജപം, പൂജ, ശാസ്ത്ര പഠനം ഇവയൊക്കെ ചെയ്ത് ഭക്തി യോഗത്തിലേക്ക് വരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഈ അർച്ചന വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്ത് മാതാജി? അർച്ച വിഗ്രഹം, ഈ നമ്മൾ പൂജിക്കണ അർച്ചന ചെയ്യണ വിഗ്രഹം തന്നെ, വിഗ്രഹം തന്നെ. അതെ, ഞാൻ കടയിൽ പോയിട്ട് ചോദിച്ചു അർച്ച വിഗ്രഹം വേണമെന്ന്. അപ്പൊ അവര് പറഞ്ഞു അതെന്ത് വിഗ്രഹം? ഭഗവാന്റെ വിഗ്രഹം തന്നെ. അർച്ച വിഗ്രഹം എന്താണ്? ഭഗവാന്റെ പരമ അവതാരമാണ്, അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹം അർച്ചാ വിഗ്രഹം എന്ന് പറയണേ. അർച്ചാ വിഗ്രഹത്തിന്റെ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ നമ്മൾ എഴുതിയിട്ടുണ്ടല്ലോ കഴിഞ്ഞ തവണ എഴുതിയിട്ടുണ്ട്. എപ്പോഴും എഴുതിയിട്ടുണ്ട്. അഞ്ച് ക്വസ്റ്റ്യനേ ഉള്ളൂ. ശരിയതാ. ഭക്തി തന്നെയല്ലേ ഇത്രയും നാളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കണല്ലേ, അതാവും. അതില് നേരത്തെ ക്വസ്റ്റ്യൻ വന്നല്ലോ, അതുകൊണ്ടായിരിക്കും. ചെറിയ അധ്യായമുണ്ട്. ആധ്യാത്മികവാദികൾ എത്ര തരം? എത്രയാ? 2. അവ്യക്തിഗത ഏറ്റവും പരിപൂർണതയുള്ളവർ ആരാണെന്നാ ഭഗവാൻ പറയണേ? വ്യക്തി രൂപത്തിൽ എന്നെ തന്നെ അതീന്ദ്രിയമായ എപ്പോഴും എന്നെ ആരാധിക്കുന്നവര്. അതെ. അടുത്തത് വിഗ്രഹം. ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ. പരമപുരുഷന്റെ അവതാരമാണ് അർച്ചന വിഗ്രഹം. ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഭഗവാനുണ്ട്. അതിനെ ആർച്ചാ വിഗ്രഹം എന്ന്. അപ്പം ഭഗവാന്റെ വിഗ്രഹം തന്നെ മാതാജി പറഞ്ഞല്ലേ. ഈ ആർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇതാണ് ഞാൻ എഴുതിച്ചത്. അർച്ചാ വിഗ്രഹത്തിലൂടെ
അല്ലേ? ഭഗവാൻ നമ്മുടെ ഓഫർ നമ്മൾ കൊടുക്കുന്നതൊക്കെ സ്വീകരിക്കണതും ആ വിഗ്രഹത്തിലൂടെ നമ്മളെ അനുഗ്രഹിക്കണതും ഒക്കെ. അതായത് നാലാം ഘട്ടങ്ങൾ ഏതൊക്കെയാ? പുരോഗമന ഘട്ടങ്ങൾ. അതെ, അത് പറഞ്ഞില്ലേ? എന്താണ് ആദ്യം എന്തൊക്കെയാ പറഞ്ഞ? നിഷ്കാമ ഭക്തി, സാധനാഭക്തി, ആ 13 മുതലുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞില്ലേ? എന്നോട് പറയോ? കാണിച്ചു. നിഷ്കാമ ഭക്തി, സാധനാഭക്തി, ജ്ഞാനം, ധ്യാനം ഒക്കെ. അത് ഇതാണോ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ? അതിന്റെ ഉത്തര ആ നാലാമത്തെ. നാലാമത്തെ. നിഷ്കാമ ഭക്തി, സാധനാഭക്തി, ജ്ഞാനഭക്തി, ധ്യാനഭക്തി. 12 മുതലാ അല്ലേ? അല്ല, ജ്ഞാനഭക്തി. 8 മുതൽ 8 മുതലാണ്. അനന്യഭക്തിയാണ് ആദ്യത്തെ 8ാമത്തെ ശ്ലോകം. അനന്യഭക്തി, പിന്നത്തെ സാധനാഭക്തി, പിന്നത്തെ നിഷ്കാമകർമ്മയോഗ, പിന്നത്തെ സകാമകർമ്മം, പിന്നെ ജ്ഞാനം, ധ്യാനം. അല്ലേ? കഴിഞ്ഞു. അത്രേ ഉള്ളൂ. കർമ്മയോഗ. ആണോ മാതാജി? 6 അതെ. അനന്യഭക്തി, സാധനാഭക്തി, ജ്ഞാനഭക്തി, സകാമകർമ്മം. 7 4 5 അല്ലേ? ഇത് 6 5 2 4 ജ്ഞാനം, ധ്യാനം ഉണ്ട്. 6 ഉണ്ട്. അനന്യഭക്തി, സാധനാഭക്തി, നിഷ്കാമ ഭക്തി, ജ്ഞാനഭക്തി, ധ്യാനഭക്തി. എത്രയല്ലേ ഉള്ളൂ? സകാമകർമ്മം. സകാമകർമ്മം ഉണ്ട്. അപ്പൊ 6 6 വേണം. പിന്നെ ഏതാ? അനന്യഭക്തി, സാധനാഭക്തി, നിഷ്കാമ കർമ്മയോഗ, ജ്ഞാനഭക്തി, ധ്യാനഭക്തി, സകാരകർമ്മം. സകാമകർമ്മം 4ാമത്തെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സകാമകർമ്മം 4ാമതാ കൊടുത്തിട്ടുള്ളത്. 6 അല്ലേ? ഈ ആധ്യാത്മികവാദികൾ എത്ര തരം? ആരെല്ലാം? അതെന്താണ്? അതൊന്ന് പറഞ്ഞു കൊടുക്കൂ. ഒന്നാമത്തെ ആധ്യാത്മികവാദികൾ എത്ര തരം? അവ്യക്തിഗതവാദികൾ 2 തരം. വ്യക്തിഗതവാദി, അവ്യക്തിഗതവാദികൾ. പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയായിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിലാണ് ഇവിടെ ഉണ്ടല്ലോ. അതെ. ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. സമചിത്തനായിരിക്കുന്നവൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. കാമക്രോധങ്ങളെ ആശ്രയിക്കാതെ എല്ലാ ഉപാധികൾക്കും അതീതനായി കഴിയുന്ന ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. പ്രിയപ്പെട്ടവർ ഉപേക്ഷിക്കുമ്പോൾ ദുഃഖമുണ്ടാകാതെ പ്രഹ്ലാദനെ പോലെ നാമജപത്തിൽ മുഴുകുന്നവർ ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. സമഭാവനയോട് സജ്ജനുമായി സത്സംഗം ചെയ്യുന്നവനും മൗനിയാകുന്നവനും സദാ സംതൃപ്തനാകുന്നവനും ജ്ഞാനിയും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവനും ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. അതെ. അപ്പൊ നമ്മളും ഭഗവാന് പ്രിയപ്പെട്ടവനാവാൻ ശ്രമിക്കണം അല്ലേ? ഞാൻ എഴുതിയത് ശരിയാണോ? ഇങ്ങനെ മാതാജി, ആഗ്രഹരഹിതമായ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും. അതെ അതെ. ദുഃഖങ്ങളെ സമനില കൈക്കൊണ്ട് അതുണ്ടല്ലോ മാതാജി. 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിലും പറയുന്നുണ്ട് ഭഗവാന്റെ ഇഷ്ടപ്പെട്ട ഭക്തരെ കുറിച്ച്, പ്രിയ ഭക്തരെ കുറിച്ച് തന്നെയാ പറയണേ. അപ്പൊ വലിയ ആൻസർ പ്രതീക്ഷിച്ചാൽ നമുക്ക് മറ്റു ശ്ലോകങ്ങളിൽ നിന്നും കൂടി ഉള്ളത് എഴുതാം. ഇതെല്ലാം സിമ്പിൾ ആയിട്ടാ ചോദിച്ചു വെച്ചാല് ഒരു ഇത് എഴുതിയാ മതി മാതാജി. അപ്പോ നാളെ നമ്മൾ പരീക്ഷ നടത്തല്ലേ?
നാളെ പോയി. പഠിക്കാൻ സ്റ്റഡി ലീവ് വേണം. എന്താ സ്റ്റഡി ലീവ് വേണം മാതാജി. ആണോ? എനിക്ക് ഫസ്റ്റ് ലെവൽ സർട്ടിഫിക്കറ്റ് വന്നില്ല. അത് വന്നോളൂ, ഇപ്പൊ കിട്ടിയിട്ടുണ്ടല്ലോ വാട്സാപ്പില്. ജൂലി മാതാജി അയച്ചു തുടങ്ങിയില്ലേ? അയച്ചോട്ടെ. ആർക്കാ കിട്ടാത്തെ? എനിക്ക് ഇന്നലെ കിട്ടി. കനകമ്മ മാതാജിയുടെ പിന്നെ വാട്സാപ്പ് ഒന്ന് തുറന്നു നോക്കിയാ ഞാൻ അന്നേ അയച്ചു. ആദ്യമേ കനകമ്മ മാതാജിക്ക് അയച്ചത്. മാതാജി 7 മണിയുടെ ബാച്ചിൽ അയച്ചോ? അത് 7 7 മണിയുടെ മണിക്ക് ബാച്ചിൽ admin അയച്ചു അറിയാലോ. തുടങ്ങിയിട്ടുണ്ട്. ഭാനുമാതാജിക്ക് കിട്ടിയില്ല? റീന മാതാജി ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. മാതാജി നാളെ 9:15-നാണോ പരീക്ഷയാ? 2:45-ന്? ആ ശരിയാ, 2:45-ന്. മാതാജി ഏകാദശിയില്ലേ? 13-ാം തീയതിയാണ് ഏകാദശി. ആ മാതാജി സിമ്പിൾ ക്വസ്റ്റ്യൻ ഏകാദശി. ചോദിക്കുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് അന്ന് പാരായണം ചെയ്ത പോലെ കൂടുതൽ എല്ലാ പേരും പങ്കെടുത്തിട്ട് കേട്ടോ, പാരായണം എല്ലാ അധ്യായം പാരായണം ചെയ്യണോ അതൊക്കെ നിങ്ങൾ തീരുമാനിച്ച് പറഞ്ഞാൽ മതി. എന്നാ അതെ. അല്ല 700 ശ്ലോകവും പാരായണം ചെയ്യണോ അതോ പഠിച്ച അത്രയ്ക്കാണോ പാരായണം ചെയ്യണേന്ന് നിങ്ങൾ തീരുമാനിച്ച് പറയൂ. എന്നാ അത് ഏകാദശി വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ഗ്രൂപ്പ് ഓപ്പൺ ആകാം. അതിനകത്ത് ഇട്ടാ മതി പേരും അധ്യായവും. അധ്യായം ഏതാ വായിക്കണേന്ന് ഇടുക. അപ്പൊ നമുക്ക് സാധിക്കുമെങ്കിൽ മാതാജി 18 പറഞ്ഞാ പോരെ. 18 അതങ്ങനെ അധ്യായം. ഇന്നാളത്തെ പോലെ ആദ്യത്തെ പോലെ. ഉം? ഇന്നത്തെ പോലെ ലിസ്റ്റ് ഇട്ടാ മതി. അന്നേരം എല്ലാവർക്കും ആദ്യത്തെ പോലെ മാതാജി പറഞ്ഞാ മതി. ലിസ്റ്റ് ഇട്ടാ മതി. അത് മാതാജി. അത് എന്നാ പിന്നെ ആദ്യമായിട്ട് അങ്ങനെ ചേച്ചി. എന്നാ പിന്നെ മാതാജി ജൂലി മാതാജി അവര് പേര് പറയുമ്പോ അവരെപ്പ പറയുകയാണെങ്കിൽ എഴുതിയെടുത്തോളൂ. ഇപ്പൊ 5 മിനിറ്റ് സമയമുണ്ട്. ഞാൻ വസന്ത അന്നേരം ഞാനോ- മാതാജി അധ്യായം പറയണ്ടേ മാതാജി? അവര് പറയും.